സംസ്ഥാനത്തിന്ന് മൂന്ന് എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിരുന്നു. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അദ്ദേഹം പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു നടപടിയാണ്, സി പി എം ആണ് ഇതിന് പിന്നിലെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. സി പി എമ്മിൻ്റെ സമ്മർദ്ദം മൂലമാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിനെ നിയമപരമായി നേരിടും, മൂന്നിടങ്ങളിലും സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. സൂക്ഷ്മ പരിശോധനയിൽ സംസ്ഥാനത്ത് മൂന്ന് മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. തലശ്ശേരിയിൽ എൻ ഹരിദാസിൻ്റെ യും ഗുരുവായൂരിൽ നിവേദിതയുടെയും ദേവികുളത്ത് അണ്ണാ ഡി എം കെയിലെ ആർ എം ധനലക്ഷ്മിയുടെയും പത്രികളാണ് വരണാധികാരികൾ തള്ളിയത്. പത്രിക പൂർണ്ണമല്ലെന്ന് കണ്ടാണ് തള്ളിയത്. നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ബി ജെ പിയുടെ നിലപാട്. അതേസമയം ദേവികുളത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥി എസ് ഗണേശനെ പിന്തുണയ്ക്കാനാണ് എൻ ഡി എയുടെ തീരുമാനം. ഏതായാലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് പോലെ സി പി എമ്മിന് ഇതിൽ എത്രത്തോളം പങ്കു വഹിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ അണികൾക്ക് ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ള ഒരു കാര്യവും ബാക്കി നിൽക്കുന്നു. കാരണം ഈ പത്രികകൾ തള്ളിയതിന് പിന്നിൽ സി പി എം ആണെന്ന് തെളിയിക്കാൻ തക്കതായിട്ടുള്ള യാതൊന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഉദാഹരണമായി തലശ്ശേരിയിൽ മത്സരിക്കുന്ന എൻ ഹരിദാസിൻ്റെ പത്രിക തള്ളാനുള്ള കാരണം അവിടെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ ഒപ്പില്ല എന്നുള്ള കാരണം കൊണ്ടാണ് തള്ളിയത്. അതിൽ സി പി എമ്മിന് എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നുള്ള ചോദ്യത്തിന് സുരേന്ദ്രന് മറുപടിയില്ല. അതേപോലെ തന്നെ ഗുരുവായൂരിൽ നിവേദിതയുടെ കാര്യത്തിൽ സംഭവിച്ചത് സത്യവാങ്മൂലത്തിൽ അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നൽകുന്ന സത്യവാങ്മൂലം ശരിയായി സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് സുരേന്ദ്രൻ്റെ വീഴ്ചയാണ്. അതിനെ എങ്ങനെ സി പി എമ്മുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുമെന്നുള്ള പ്രശ്നം ബാക്കി നിൽക്കുന്നു. അതേപോലെ തന്നെ ദേവികുളത്ത് അണ്ണാ ഡി എം കെയിലെ ആർ എം ധനലക്ഷ്മിയുടെ കാര്യത്തിലാകട്ടെ ഫോം 26 കൃത്യമായി പൂരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ബി ജെ പിയിലെ ആഭ്യന്തര പ്രശ്നമാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ടുള്ള ചെയ്യേണ്ട നടപടികൾ ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പത്രിക തള്ളിയത് എന്നാണ് വരണാധികാരിയുടെ വിശദീകരണം. ആദ്യത്തെ പത്രിക തലശ്ശേരിയിലെ പത്രികയിൽ ജെ പി നഡ്ഡയുടെ ഒപ്പില്ല, രണ്ടാമത്തെ പത്രികയിൽ സത്യവാങ്മൂലം ശരിയായി നൽകിയിട്ടില്ല, മൂന്നാമത്തെ പത്രികയിൽ ഫോം 26 പൂരിപ്പിച്ചിട്ടില്ല. ഇതാണ് വരണാധികാരികൾ പറയുന്നത്. അതേസമയം സുരേന്ദ്രൻ പറയുന്നത് ഇതിനെല്ലാം കാരണക്കാരർ സി പി എം ആണ്, സി പി എമ്മിൻ്റെ ചെയ്തികൾ മൂലമാണ് പത്രികകൾ തള്ളിയത് എന്നാണ്. പക്ഷേ അത് എത്രത്തോളം യാഥാർത്ഥ്യവുമായി അടുത്തു നിൽക്കുന്നു എന്നുള്ള കാര്യം സംശയകരമാണ്.